हरे कृष्णा। कृष्णा प्रभु जी। हरे कृष्णा प्रभु जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा प्रभु जी प्रणाम। हरे कृष्णा എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു. ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോവേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോ ശുദ്ധ ഭക്തി ഇത് സേവനം അതിനെ കുറിച്ചിട്ട് ഒരു അവലോകനം അതാണ് അത്. അതായത് ശുദ്ധ ഭക്തി സേവനം, അതിന്റെ നിർവചനം, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ശുദ്ധ ഭക്തി സേവനത്തിന്റെ സ്വരൂപ ലക്ഷണം, തടസ്ഥ ലക്ഷണം, ഇതെല്ലാം നമ്മൾ കണ്ടു. ശ്രീമദ് പ്രഭുപാദരുടെ പുസ്തകങ്ങളിൽ നൽകിയിരിക്കുന്ന ഉത്തമ ഭക്തിയുടെ ഉദാഹരണങ്ങൾ ചർച്ച ചെയ്യുക. ഉത്തമ ഭക്തിയുടെ സ്വരൂപത്തെയും തടസ്ഥ ലക്ഷണത്തെയും പരാമർശിച്ച് നിങ്ങളുടെ നിഗമനങ്ങൾ അവതരിപ്പിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഓപ്പൺ ബുക്ക് തരാറുണ്ടോ? ഓപ്പൺ ബുക്ക് അസൈൻമെന്റ് തരാറില്ലേ? ഉണ്ട് പ്രഭുജി, ഉണ്ട്. അപ്പൊ ഇതാണോ ചോദ്യം? ഇല്ല, ഇതല്ല ചോദ്യം, അത് അവരാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഓപ്പൺ ബുക്ക് തരാറുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതാണ്. അതായത് ഇതിനകത്ത് തന്നില്ലേ? ഭക്തിരസാമൃത സിന്ധുവിൽ ഞങ്ങൾക്ക് തന്നില്ല. അതെ, അത് തരുമായിരിക്കും. അത് ഓപ്പൺ അത് ക്ലാസ് കഴിഞ്ഞിട്ടായിരിക്കും പ്രഭുജി. അതെ ആയിരിക്കും. ഞാനിപ്പോ ഇതില് ആദ്യത്തെ കണ്ടപ്പോ ആദ്യത്തെ പറഞ്ഞേ ഉള്ളൂ, ചോദിച്ചു. ഹരേ കൃഷ്ണ.
അതുമാതിരി തന്നെ നിങ്ങൾക്ക് ബൈഹാർട്ടായിട്ട് ശ്ലോകങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് തരും ഭക്തിരസാമൃത സിന്ധുവിന്റെ. ഇതില് ശ്ലോകങ്ങളുണ്ടോ പ്രഭുജി? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ഈ ബുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാവണ്ണം ഇത് ഭക്തിരസാമൃത സിന്ധു മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ആരാ രൂപ ഗോസ്വാമിക്ക് കൊടുത്തിട്ടുള്ള ഉപദേശങ്ങളാണ് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത്. അത് വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അപ്പൊ അത് ക്രോഡീകരിച്ചിട്ട് ശ്രീല പ്രഭുപാദര് ക്രോഡീകരിച്ചിട്ട് ഈ ഒരു ബുക്കിന്റെ ഒരു രീതിയിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഭക്തിരസാമൃത സിന്ധുവില് ശ്ലോകങ്ങളെല്ലാം ഉണ്ട്. ഭക്തിരസാമൃത സിന്ധു, ശ്രീല രൂപ ഗോസ്വാമിയുടെ പ്രാധാന്യം, ഇതെല്ലാം നമ്മള് അപ്പൊ പറഞ്ഞു. അതുമാതിരി ഭക്തിരസാമൃത സിന്ധു, വൃന്ദാവന കൃഷ്ണ അഖില രസാമൃത മൂർത്തി, സകല രസങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. ഭക്തിരസാമൃത സിന്ധു അത് സർവ ഭാവങ്ങളുടെയും മൂർത്തി ഭഗവാനാണ്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ അതില് നമ്മൾ അതിനെ കുറിച്ചും പറഞ്ഞു. അതായത് ശരിയായിട്ടുള്ള ജ്ഞാനം, കർമ്മം എന്നിവയിൽ ഉൾപ്പെടാതെ ശരീരം, മനസ്സ്, സംസാരം തുടങ്ങിയ എല്ലാം സർവ്വതും ആ ഭഗവാനെ അർപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ പലതരത്തിലുള്ള ജ്ഞാനത്തിലോ കർമ്മത്തിലോ അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലോ തത്വചിന്തകളിലോ പോയിട്ട് നേരം കളയേണ്ട ആവശ്യമില്ല. മറിച്ച് ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നതാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഇതേപോലെയുള്ള ശ്ലോകങ്ങൾ ഇനി വരുന്നുണ്ട്. അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഏതൊക്കെ ശ്ലോകങ്ങൾ പഠിക്കണം എന്നുള്ളത് പറയും. അപ്പൊ അത് ബൈഹാർട്ടാക്കുക. അതിന്റെ എന്താ അർത്ഥം, ഭാവാർത്ഥവും ബൈഹാർട്ടാക്കിയിട്ട് പറയേണ്ടി വരും. ആ ഭഗവാനെ ആഗ്രഹിക്കുന്ന പോലെ ഭക്തൻ നിരന്തരം കൃഷ്ണന് അനുകൂലമായിട്ട് സേവിക്കണം. സ്വരൂപ ലക്ഷണം അനുകൂലേന കൃഷ്ണാനുശീലനം, തടസ്ഥ ലക്ഷണം അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം. ഇതിനെ കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രതികൂലം, അതായത് കംസരാവണം തുടങ്ങിയ രാക്ഷസന്മാർ കൃഷ്ണന് തന്റെ ഭക്തരോട് പോരാടാനും സംരക്ഷിക്കാനും അവസരം നൽകിക്കൊണ്ട് കൃഷ്ണനെ സംരക്ഷിക്കുന്നു. അപ്പോ അതൊരു ശരിയായിട്ടുള്ള രീതി അല്ല എങ്കിലും അത്തരത്തിലുള്ളവരും ഉണ്ട്. അതായത് ഭഗവാന് പ്രതികൂലമായിട്ട് ചിന്തിച്ചിട്ട്, ഭഗവാന് പ്രതികൂലമാണെങ്കിലും ഭഗവാനെ ശത്രുസ്ഥാനത്ത് കാണുന്നു എന്നിട്ട് അപ്പൊ ഒരു ശത്രുവിനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും മനസ്സിൽ. അങ്ങനെയുള്ളവര് നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ കുറിച്ചിട്ടായിരിക്കും നമ്മളുടെ ചിന്ത മുഴുവനും വരുന്നത് പെട്ടെന്ന്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ ഭഗവാൻ അത്തരത്തിലുള്ള കംസൻ, രാവണൻ ഇത്തരത്തിലുള്ള ഭഗവാനെ ശത്രുപക്ഷത്ത് കണ്ടിട്ട് പക്ഷെ എന്താണ് അതിന്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർ ശത്രുപക്ഷത്താണെങ്കിലും ഭഗവാനെ കുറിച്ചിട്ടായിരിക്കും എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഭഗവാനിലേക്ക് തന്നെ ചേർന്നു. അങ്ങനെയാണ് കൃഷ്ണനെ അവർ സന്തോഷിപ്പിച്ചിരുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അനുകൂലമായിട്ടുള്ളത് അതാണ് വേണ്ടത്, അതാണ് എടുക്കേണ്ടത്. ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനത്തിന്റെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള സവിശേഷത അത് കൃഷ്ണന് വേണ്ടിയാണ്, മറ്റാർക്കും വേണ്ടിയല്ല. അത് സർവ്വതും ഭഗവാൻ കൃഷ്ണന് വേണ്ടിയിട്ടാണ് സേവനം അർപ്പിക്കേണ്ടത്. കൃഷ്ണൻ എന്നതിന്റെ അർത്ഥം കൃഷ്ണനും അവിടുത്തെ വ്യക്തിഗത വികാസങ്ങളുമാണ്. അതിനാൽ കൃഷ്ണനിൽ അത്തരം എല്ലാ വിപുലീകരണങ്ങളും അവിടുത്തെ ശുദ്ധ ഭക്തരും ഉൾപ്പെടുന്നു. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ ശുദ്ധ ഭക്തരും ഭഗവാനും ഭഗവാന്റെ വ്യക്തിഗത
വികാസങ്ങളും എല്ലാം തന്നെ കൃഷ്ണൻ എന്നാണ് പറയുന്നത്. കൃഷ്ണനിൽ അടങ്ങുന്നു എല്ലാം. നമുക്ക് കൃഷ്ണനെ നേരിട്ട് സ്നേഹിക്കാനും സേവിക്കുവാനും, അല്ലെങ്കിൽ കൃഷ്ണനുമായി വ്യക്തമായി ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുക്കളെയും വ്യക്തികളെയും സ്നേഹിക്കാനും സേവിക്കാനും ഇതിൽ മൂലം കഴിയും. അതായത് ഭഗവാനും ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരും ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനങ്ങളും ഭഗവാന് വേണ്ടിയിട്ടുള്ള മനനം, അതായത് മനസ്സിൽ തോന്നുന്ന രൂപം, ഗുണം, ലീല, മനസ്സ്, ഇതെല്ലാം തന്നെ അതീന്ദ്രിയമാണ്. അപ്പൊ ഇതെല്ലാം എവിടെ നിന്ന് വരുന്നു? ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ നിന്ന് വരുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്, ഭഗവാന്റെ എക്സ്റ്റൻഷൻ, വിപുലീകരണമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തികളെ സ്നേഹിക്കാനും സേവിക്കാനും കഴിയണം. അപ്പൊ ഒരു ഒരു ഭക്തൻ, ഒരു വൈഷ്ണവ ഭക്തനാണെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണ് അദ്ദേഹത്തെ സേവിക്കേണ്ടത്? എന്തുകൊണ്ടാണ് സേവിക്കേണ്ടത്? അതിന്റെ ഉത്തരാണ് ഇപ്പൊ ഇത്. എന്താ? ഒരു വൈഷ്ണവൻ, ഒരു ഉത്തമമായിട്ടുള്ള ഒരു വൈഷ്ണവനെ നമ്മൾ കാണുമ്പോൾ എന്ത് ചെയ്യണം? നമസ്തേ പറയും. ചിലര് നമസ്കരിക്കുന്നുണ്ട്, അവരോട് നല്ല വാക്കുകൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് അതിനുള്ള ഉത്തരമാണ് പറയുന്നത്. അതായത് ഭഗവാനും ഭഗവാന്റെ ഉത്തമ ഭക്തരും എല്ലാം തന്നെ ഭഗവാന്റെ വിപുലീകരണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ആ ഭക്തൻ നിരന്തരം എപ്പോഴും ആരെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്? എന്റെ ഭക്തനെ കുറിച്ച്. അല്ല, ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭക്തൻ എപ്പോഴും ഏതിൽ ഉൾപ്പെടുന്നു? ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ ഉൾപ്പെടുന്നു. മനസ്സിലായോ? ആൾറെഡി ജീവസത്ത ഏതിലാണ് ഉൾപ്പെടുന്നത്? അല്ല, തടസ്ഥ ശക്തിയിലാണ് ജീവസത്ത ഉൾപ്പെടുന്നത്. പക്ഷേ നമ്മൾ പൂർണ്ണമായും ആ ഭഗവത് സേവനത്തിൽ മുഴുകിയ ഒരു ഉത്തമ ഭക്തൻ ആ ഭക്തനെ സേവിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് അവർ കൃഷ്ണന്റെ വിപുലീകരണമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തെന്നാൽ അവർ എപ്പോഴും ഏത് സമയവും ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നു. ആ സേവനത്തിന് വേണ്ടിയിട്ടുള്ള ചിന്ത, പ്രവൃത്തി, ഇതെല്ലാം ഏതിൽ പെടുന്നു? ഭഗവാന്റെ അന്തരംഗ ശക്തി അതിൽ പെടുന്നു. അതുകൊണ്ടാണ് അത് കൃഷ്ണനാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരെ നേരിട്ട് സ്നേഹിക്കാനും സേവിക്കുവാനും ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള വസ്തുക്കളും വ്യക്തികളും എല്ലാം തന്നെ അതേപോലെ തന്നെയാണ് ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട വസ്തുക്കൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാ? പലതരം വസ്തുക്കളുണ്ട്. അതായത് തുളസി, അതുമാതിരി ഭക്തൻ, അതുമാതിരി ഭഗവത്ഗീത, ഭാഗവതം, ഇതെല്ലാം തന്നെ എന്താണ്? കൃഷ്ണന്റെ വിപുലീകരണമാണ്. അതുപോലെ തന്നെ എന്താ പറയാ, അത്തരത്തിലുള്ള പദാർത്ഥങ്ങളാണെങ്കിൽ ഗോപീചന്ദനം, അതുമാതിരി തുളസി മാല, ഭഗവാനിൽ അർപ്പിച്ച പൂക്കൾ, ഭഗവാന്റെ പ്രസാദം, ഇതെല്ലാം തന്നെ ഭഗവാന്റെ ആ വിഗ്രഹം, ഇതെല്ലാം തന്നെ എന്താണ്? ഭഗവാൻ തന്നെയാണത്. അത് ഭഗവാന്റെ നാമം, ഇതെല്ലാം തന്നെ ഭഗവാനിലുള്ളതാണ്. ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ വിപുലീകരണമാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണനുമായിട്ടുള്ള ആയി ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുക്കളെയും വ്യക്തികളെയും സ്നേഹിക്കാനും സേവിക്കുവാനും കഴിയണം. മനസ്സിലായോ പറയുന്നത്? ക്ലിയർ ആണോ? ശുദ്ധമായിട്ടുള്ള ഭക്തി നിഷ്ക്രിയമല്ല. അപ്പോ നിഷ്ക്രിയമല്ല, നമ്മൾ അത് സഹജമായിട്ട് നമ്മൾ തുടരണം. അതുകൊണ്ടാണ് കൃഷ്ണനുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രവൃത്തികൾ സ്നേഹിക്കാനും സേവിക്കുവാനും നമുക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ ആ ജീവിതം തന്നെ നമുക്ക് എന്തായിരിക്കും? അതേപോലെ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അല്ലാതെ ഭഗവാൻ ഒരു നിഷ്ക്രിയമായിട്ടുള്ള ഒരു രീതിയല്ല അവിടെ വരുന്നത്. അതായത് ഭഗവാന്റെ കീർത്തനം, ഭഗവാന്റെ ഭജന, ഭഗവാന്റെ
ഗോപീചന്ദനം, ഭഗവത് ഭക്തന്മാർ, ഭാഗവതം, ഭഗവത്ഗീത, മറ്റ് കൃഷ്ണശാസ്ത്രങ്ങൾ, ഇതെല്ലാം ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിപുലീകരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശുദ്ധമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് നിഷ്ക്രിയമല്ല. നമ്മൾ ഇപ്പോഴത്തെ ഇതിൽ പറയുകയാണെങ്കിൽ ബോറിംഗ് അല്ല ഒരിക്കലും. നമ്മളിപ്പോ ഒരു ഭക്തി സേവിക്കുകയാണെങ്കിൽ ബോറിംഗ് ആണ്, അതെടുത്ത് വെച്ച് അങ്ങനെയല്ല. പക്ഷെ നമ്മളിത് ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാല് ആ ഭക്തിയുടെ രസം നമ്മൾക്ക് കിട്ടും. അത് സജീവമായിട്ടുള്ള ഒരു ഇടപെടലാണ്. അതുമാതിരി കൂട്ടായ്മ, വൈഷ്ണവരുടെ കൂട്ടായ്മ, ഭക്തസംഘം, ഇതെല്ലാം തന്നെ ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽപ്പെട്ടതാണ്. നാം കൃഷ്ണനെ സ്നേഹിക്കുന്നുവെങ്കിൽ കൃഷ്ണനെ പ്രസാദിപ്പിക്കാൻ അതിലൂടെയാണ് നമ്മൾ ഭഗവാനെ പരമാവധി പ്രസാദിപ്പിക്കുന്നത്. രണ്ടു വശങ്ങൾ: പ്രവൃത്തി, കൃഷ്ണാബോധത്തിന് അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, നിവർത്തി, കൃഷ്ണാബോധത്തിന് പ്രതികൂലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. സ്വരൂപ ലക്ഷണ, അതായത് യഥാർത്ഥ സ്വഭാവ സവിശേഷതകൾ. അനുശീലനം, നിരന്തരം പിന്തുടരുക. അതായത് ശ്രീല രൂപ ഗോസ്വാമി ഉപയോഗിച്ച പ്രത്യേക പദം അനുശീലനം, അല്ലെങ്കിൽ മുൻഗാമിയായിട്ടുള്ള ആചാര്യനെ പിന്തുടർന്ന് ഭക്തി വളർത്തിയെടുക്കുക. അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടോ? നോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അനുശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പദം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അനുശീലനം എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അനുശീലനം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ബുക്കില് നോട്ട് ചെയ്തവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. അത് രണ്ടാമത് ഞാനിപ്പോ അത് റിപ്പീറ്റ് ചെയ്യാണ്. അതായത് അനുശീലനം എന്ന് പറഞ്ഞാല് ഭക്തി വളർത്തിയെടുക്കുക, പൂർവികരായിട്ടുള്ള മുൻഗാമിയായിട്ടുള്ള ആചാര്യനെ പിന്തുടരുക. അതാണ്. അല്ലാതെ നമുക്ക് തോന്നുമ്പടി ഭക്തി ചെയ്യുകയല്ല, മറിച്ച് ശാസ്ത്രം, ഗുരു, അവരുടെ ചര്യ, അവരുടെ രീതി, അവരുടെ നിർദ്ദേശം പിന്തുടർന്ന് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണം. അതാണ് വേണ്ടത്. ഒരു ഇടവേളയും കൂടാതെ, അതായത് നിരർഗളമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നതാണ് അതായത് നിരർഗളമായ അനു എന്ന വാക്ക്. അതായത് ഭക്തൻ 100% എല്ലായ്പ്പോഴും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം. ഭക്തിയുത സേവനം, അത്തരം സേവനം പുരോഗതിക്ക് ഒരു തടസ്സവും ഉണ്ടാകുവാൻ പാടില്ല. സ്വരൂപ ലക്ഷണ, അനുകൂലേന, കൃഷ്ണൻ അനുകൂലമായിട്ടുള്ളത്. അതായത് കൃഷ്ണനോടുള്ള ഭക്തന്റെ മനോഭാവം എപ്പോഴും അനുകൂലമായിരിക്കണം. അതുമാതിരി കൃഷ്ണന്റെ വിപുലീകരണങ്ങൾ, അത് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. കൃഷ്ണന്റെ വ്യക്തിഗത സാമഗ്രികളും കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തന്മാരും, അതുമാതിരി അതിനോടൊപ്പം ഞാൻ പറയാൻ വിട്ടുപോയി ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, അതുമാതിരി തീർത്ഥസ്ഥലങ്ങൾ, അതായത് വൃന്ദാവൻ, അതായത് ഭഗവാന്റെ ജന്മം എടുത്ത ആ സ്ഥലങ്ങളും ഭഗവാൻ പ്രവർത്തിച്ചിരുന്ന സ്ഥലങ്ങളും, ഇതെല്ലാം തീർത്ഥസ്ഥലങ്ങളാണ്. അപ്പോ അതും ഭഗവാന്റെ വിപുലീകരണം തന്നെയാണ് കൃഷ്ണന്റെ. അപ്പൊ അതും അത്രയും, അതായത് ഗോവർദ്ധനം, രാധാകുണ്ട്, ഇതെല്ലാം അതേമാതിരി ഭഗവാന്റെ സ്നേഹിക്കാനും സേവിക്കുവാനും നമുക്ക് കഴിയണം. പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രാർത്ഥന, ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു: പ്രിയപ്പെട്ട പ്രഭു, പരമോന്നത ഭഗവാനെ, ഞാൻ നിരീശ്വര കുടുംബത്തിൽ ജനിച്ചതിനാൽ സ്വാഭാവികമായും ഭൗതിക ആസ്വാദനത്തോട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ദയവായി ഈ മിഥ്യാധാരണകളെ ഉപയോഗിച്ച് എന്നെ പ്രലോഭിപ്പിക്കരുത്. ഭൗതിക സാഹചര്യങ്ങളെ ഞാൻ വളരെയധികം ഭയപ്പെടുന്നു. ഭൗതിക ജീവിതത്തിൽ നിന്ന് സ്വതന്ത്രനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇക്കാരണത്താലാണ് ഞാൻ അങ്ങയുടെ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ചത്. അപ്പൊ പ്രഹ്ലാദ് മഹാരാജിന് ആദ്യഘട്ടത്തിൽ തന്നെ വളരെയധികം ഭഗവാനിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് എന്തുണ്ടായി? വളരെയധികം പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങളെ അതിജീവിക്കേണ്ടി വന്നു. എങ്കിലും ഭഗവാൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് അത് അനുകൂലം ആക്കി കൊടുത്തു. അത് പറയാണ്: ഓ എന്റെ ഭഗവാനെ, ലോകത്തിലെ പരമോന്നത ഉപദേഷ്ടാവെ, അങ്ങയുടെ ഭക്തനോട് വളരെ ദയവുള്ളവനാണ്.
ഭക്തന് പ്രയോജനകരമല്ലാത്ത എന്തെങ്കിലും ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കുവാൻ നിനക്ക് കഴിയില്ല. മറുവശത്ത് ഭക്തി സേവനത്തിന് പകരമായി എന്തെങ്കിലും ഭൗതിക നേട്ടം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അവിടുത്തെ ശുദ്ധഭക്തനാകാൻ കഴിയില്ല. തീർച്ചയായും അവർ കച്ചവടത്തിന് വേണ്ടി പകരം ലാഭം കൊതിക്കുന്ന ഒരു വ്യാപാരിയേക്കാളും ഉത്തമമല്ല. അപ്പോ ശരിയായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അതിനും താഴെയാണ് എന്ത് നിൽക്കുന്നുള്ളൂ? തന്ത്രങ്ങളും അതുമാതിരി ഈ ടെക്നോളജി ഈ എല്ലാം നിൽക്കുന്നുള്ളൂ. അതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? പലതരത്തിലുള്ള സിദ്ധികൾ കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പരമേശ്വരൻ പാർവതി ദേവി സതീദേവിക്ക് ഉപദേശിച്ചു കൊടുത്ത രീതിയിലാണ് എല്ലാ തരത്തിലുള്ള ആഗമങ്ങളും തന്ത്രങ്ങളും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ തന്ത്രങ്ങളും ആഗമങ്ങളും അതിൽ നിന്നാണ് പലതരത്തിലുള്ള സിദ്ധികളും അതുമാതിരി ഹഠയോഗം മറ്റു തരത്തിലുള്ള യോഗിക് രീതികളും എല്ലാം അതിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അപ്പൊ അതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ആത്യന്തികമായിട്ട് ബ്രഹ്മാനന്ദത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയും വലിയൊരു സ്റ്റെപ്പ് വരെ മാത്രമേ എത്തുന്നുള്ളൂ ഒരു യോഗി. ബ്രഹ്മാനന്ദം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാത്മൈക്യം, അതായത് ഭഗവാന്റെ എക്സ്റ്റൻഷനിൽ നിന്ന് ആയിട്ടുള്ള ആ ബ്രഹ്മത്തിനെ ഐക്യം പ്രാപിക്കുക. അപ്പൊ ഇതാണ് ഏറ്റവും ഫൈനൽ സ്റ്റേജ് ഇവരുടെ രീതി വെച്ചിട്ട്. അപ്പോ അതിൻ്റെ താഴെയാണ് പലതരത്തിലുള്ള സിദ്ധികൾ കിട്ടുന്ന രീതികൾ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഉപദേശങ്ങൾ ഈ തന്ത്രങ്ങളെല്ലാം ഇതിനു വേണ്ടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഈ ശുദ്ധമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കുവാനാണ്, ആ ഭഗവത് ധാമത്തിലേക്ക് എത്തുവാനാണ്. അതാണ് ഇതിനേക്കാളും, അതായത് യോഗിക് ആയിട്ടുള്ള തലത്തിനേക്കാളും ശ്രേഷ്ഠം എന്ന് പറയുന്നത് ഭക്തിയാണ്. മറ്റേ ബാക്കിയുള്ളത് എന്താ? ഒരു കച്ചവടക്കാരൻ, അതായത് നമ്മൾ ഇത്രയും അധികം ചെയ്യുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു യോഗ, പലതരത്തിലുള്ള യോഗിക് ഫീലിങ്സിന് വേണ്ടിയിട്ട് ഗുരുവിന്റെ അടുത്തുനിന്ന് പലതരത്തിലുള്ള ചര്യകളെല്ലാം ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് പലതരത്തിലുള്ള സിദ്ധികൾ ലഭിക്കുന്നു. അപ്പൊ ഇത് ഒരു കച്ചവടമാണ്. അപ്പൊ ഇത്രയത്രം ചെയ്തു കഴിഞ്ഞാൽ ഇത്രയധികം സിദ്ധികൾ അല്ലെങ്കിൽ സേവനങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ അത് ഒരു കച്ചവടക്കാരൻ ലാഭം കൊയ്യുന്ന ഒരു വ്യാപാരിയെക്കാളും ഉത്തമമല്ല എന്ന് പറയുന്നു. ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം ദാർശനികമോ ഫലപ്രദമോ ആയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ല. അതായത് ഭൗതികമായിട്ടുള്ള ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും ഒന്നും തന്നെ ഈ ശുദ്ധഭക്തി പെടുന്നില്ല. ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അതിനാൽ ദാർശനികമായിട്ടുള്ള ഊഹാപോഹങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷണം കൃഷ്ണൻ എല്ലാ കാരണങ്ങളുടെയും കാരണമാണ്. അതിനാൽ ഒരാൾ ഭഗവാന് കീഴടങ്ങണം എന്ന ധാരണയോടെ ആയിരിക്കണം ഈ ആത്യന്തിക ലക്ഷ്യത്തിലെത്തിയാൽ ആ ദാർശനിക പുരോഗതി അനുകൂലമാണ്. പക്ഷേ ദാർശനിക ഊഹാപോഹങ്ങളുടെ നിഗമനം ശൂന്യതയോ വ്യക്തിത്വമില്ലായ്മയോ ആണെങ്കിൽ അത് ഭക്തിയല്ല. അപ്പോൾ ശരിയായിട്ടും നമ്മൾ ഭക്തി പരിശീലിക്കുക എന്ന് പറയുന്നത് അത് സഹജമാണ്, സജീവമായിട്ട് നിലനിൽക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒരിക്കലും ദാർശനികമായിട്ടുള്ള ഊഹാപോഹങ്ങളല്ല, മറിച്ച് ഭഗവാന്റെ കീർത്തനം, ഭഗവാന്റെ ഭക്തിയുടെ ആനന്ദത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ ലക്ഷണം ഒരിക്കലും ദാർശനികമായിട്ടുള്ള ഊഹാപോഹമോ നിഗമനങ്ങളോ ശൂന്യതയോ ഒന്നും തന്നെ അല്ല. അപ്പൊ ആ രീതിയിലാണ് ഇതിന്റെ പോക്ക് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഭക്തിയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. തടസ്ഥ ലക്ഷണം, അതായത് അധികരിച്ച് സ്വഭാവവിശേഷങ്ങൾ, ജ്ഞാനകർമാദ്യനാവൃതം, ഫലപ്രദമായിട്ടുള്ള ഉദ്യമങ്ങൾ, ഫലപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൃഷ്ണനോടുള്ള നമ്മുടെ ഭക്തി സേവനത്തെ ഉൾക്കൊള്ളുന്നു. അതിനാൽ നാം ജാഗ്രത പാലിക്കണം. അതായത് ജ്ഞാനകർമാദ്യനാവൃതം, ഇതിനെക്കുറിച്ച് നമ്മൾ കുറെ പറഞ്ഞു കഴിഞ്ഞു. മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങൾ, അതാണ് ഇപ്പോൾ
അതായത് പലതരത്തിലുള്ള എന്താ തത്വചിന്തകൾ, ഊഹാപോഹങ്ങൾ, ദർശനങ്ങൾ, ഇത്തരത്തിലുള്ള തലങ്ങളിൽ കൂടി ഒരിക്കലും സഞ്ചരിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവും ഇല്ല. മറിച്ച് ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുവൻ സമയം മുഴുകുക എന്നുള്ളത് മാത്രമാണ് ഒരു ഭക്തന്റെ ലക്ഷ്യം. അത് ജ്ഞാനത്തിന്റെ കർമ്മത്തിന്റെയോ അനാവൃതമായിട്ടുള്ള പലതരത്തിലുള്ള തത്വചിന്തകളിൽ മൂടി പല ദാർശനിക തത്വചിന്തകളിൽ മുഴുകിയിരിക്കേണ്ടതല്ല ഒരു ഭക്തന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോ ഒരിക്കലും ഇത്തരത്തിലുള്ള തത്വചിന്തകളോ രീതികളോ ഇതൊന്നും ഭക്തിയിൽ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ യോഗയും കലർത്തിയാൽ അത് മലിനമാകും, അത് പരിശുദ്ധമല്ല. അതുമാതിരി ഭക്തി എന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള ഭക്തി, അതിൽ വേറെ തരത്തിലുള്ള യോഗിക് പ്രവർത്തനങ്ങൾ, അതായത് യോഗചര്യകൾ. യോഗചര്യകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന യോഗാസനം അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. യോഗചര്യകൾ എന്ന് പറയുമ്പോൾ യമം, നിയമം, അഷ്ടാംഗ യോഗത്തിന്റെ ആ ചര്യകൾ, അതേ രീതിയിലുള്ള പലതരത്തിലുള്ള യോഗചര്യകൾ നിലവിലുണ്ട്. അപ്പൊ ഇതൊന്നും തന്നെ ശുദ്ധമായിട്ടുള്ള ഭക്തിയില് കലർത്തേണ്ടതായിട്ട് യാതൊരു ആവശ്യവും ഇല്ല. അത് അതിന്റെ വഴി. ഇപ്പൊ ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ വഴി. ഈ യോഗകൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത് ഈ തന്ത്രങ്ങളിലും ഒക്കെയാണ്. ഈ യോഗയുടെ ബീജം, അതായത് ഉത്ഭവം, അതിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. അപ്പൊ അത് അതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അതായത് അത്തരത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അതെല്ലാം പിന്തുടരുന്നത്. അതും ആത്യന്തികമായിട്ട് ബ്രഹ്മാത്മൈക്യത്തിലേക്കും എത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഒരു രീതിയിലേക്ക് ഭക്തിയെ കലർത്തേണ്ട ആവശ്യം ഇല്ല. ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം രൂപഗോസ്വാമി നൽകുന്നു. അന്യാഭിലാഷിത ശൂന്യം ഫലപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ദാർശനിക ഊഹാപോഹങ്ങൾ, യോഗ, മിസ്റ്റിക്, ഇതൊന്നും ശുദ്ധമായിട്ടുള്ള ഭക്തിയായിട്ട് യാതൊന്നും കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിനെല്ലാം വ്യത്യസ്തമാണ് ഭക്തി എന്ന് പറയുന്നത്. കൃഷ്ണനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം, ഭഗവാനെ എങ്ങനെ സേവിക്കാം, ഇതാണ്. അപ്പൊ അത് നമ്മളിൽ തന്നെ സഹജമാണത്. എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള മിസ്റ്റിക് യോഗകളോ മറ്റ് തരത്തിലുള്ള ധ്യാന പ്രവർത്തനങ്ങളിലോ ഒന്നും ഏർപ്പെടേണ്ടതായിട്ടില്ല. ധ്യാനം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഈ യോഗചര്യയുടെ ഭാഗമായിട്ടുള്ള പലതരത്തിലുള്ള ധ്യാനമുറകളൊക്കെ ഉണ്ടാവും. അതല്ല ഉദ്ദേശിക്കുന്നത്. അതിലൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പൊ ശരിയായിട്ടുള്ള ധ്യാനം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് ധ്യാനിക്കുന്നതാണ്. ധ്യാനം എന്ന് പറഞ്ഞാൽ ആ വാക്ക് കറക്റ്റ് ആണ്. പക്ഷെ യോഗിക് സ്റ്റൈലിലുള്ള ധ്യാനങ്ങളൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോ ജപിക്കുന്നുണ്ട് ഇല്ലേ, പറയൂ. 16 മാല ജപിക്കുന്നില്ലേ? 16 മാല ജപിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും അതിൽ ധ്യാനം ഇല്ല എന്ന് വിചാരിക്കും. പക്ഷെ അതില് ധ്യാനം ഉണ്ട്. എങ്ങനെ വരുന്നു ധ്യാനം? എങ്ങനെയാണ് അതിൽ ധ്യാനം വരുന്നത്? പറയുന്നവര് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയും. നമ്മൾ ഭജന ചെയ്യുന്നത് നാമം ചൊല്ലുന്നത് കേൾക്കുന്നുണ്ടല്ലോ. അതെ. അപ്പൊ അതിലും ധ്യാനം വരുന്നുണ്ട്. നമ്മൾ കീർത്തനം ചെയ്യുന്നു, നമ്മൾ നാമം ചൊല്ലുന്നു, ഇതിലും ധ്യാനം വരുന്നുണ്ട്. അവര് വിചാരിക്കും നമ്മൾ ഈ ഭക്തന്മാർക്ക് ഒരിക്കലും ധ്യാനം ഇല്ല എന്ന് വിചാരിക്കും. പക്ഷെ ആ ധ്യാനത്തിന്റെ അതേ രീതികൾ ഈ ഭക്തന് വരുന്നുണ്ട്. എങ്ങനെ വരുന്നു? നമ്മൾ ജപം ചെയ്യുന്ന സമയത്ത് എന്താണ് വേണ്ടത്? നമ്മൾ മുഴുവൻ സമയവും ഭഗവാന്റെ രൂപം, നാമം, ലീല, ഗുണങ്ങൾ, ഇതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കും. അത് ഭഗവാന്റെ നാമത്തിനെ കുറിച്ച് ശ്രവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ നിരർഗളത, അതായത് ആ കണ്ടിന്യൂറ്റി, അത് കിട്ടുന്ന ആ സ്റ്റേജ് മുതല് എന്തായിരിക്കും? അതായത് ഭഗവാനെ കുറിച്ച് നിരന്തരമായിട്ടുള്ള മനനം ചെയ്യുന്ന ആ സമയത്ത് അത് ധ്യാനത്തിന്റെ എഫക്റ്റ് തന്നെയാണ് ലഭിക്കുന്നത്.
ഗ്രൂപ്പ് പരിശീലനം ഇതെല്ലാം ഓപ്പൺ ബുക്ക് അത് പറയുമ്പോൾ ആ സമയത്ത് നോക്കാം. ഹരേ കൃഷ്ണ. ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ നിർവചനം നമ്മൾ വിശദീകരിച്ചു. സ്വരൂപ തടസ്ഥ ലക്ഷണവുമായി ബന്ധപ്പെട്ട സേവനം, ശുദ്ധവും സമ്മിശ്രമായിട്ടുള്ള ഭക്തി സേവനത്തിന്റെ ഉദാഹരണങ്ങൾ, ക്ലേശാഗ്നി സുഭത മോക്ഷ, ലഘുത കൃഷ്ണ സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷണീ ചത. അത് ഭക്തിരസാമൃത സിന്ധുവില് ഒന്നാമത്തെ ചാപ്റ്ററില് 17ാമത്തെ ശ്ലോകമാണ്. ക്ലേശാഗ്നി അതായത് എല്ലാ ഭൗതിക ദുരിതത്തിൽ നിന്നും ഉടനടി ആകർഷണം അല്ലെങ്കിൽ ആശ്വാസം ലഭിക്കുന്നു. ക്ലേശാഗ്നി നിങ്ങൾ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഈ ശ്ലോകത്തിലെ ഓരോരോ വേർഡുകളും ഇമ്പോർട്ടന്റ് ആണ്. ക്ലേശാഗ്നി ശ്ലോകം കൂടെ ഒന്ന് കാണിക്കാവോ പ്രഭുജി? ഒന്നുകൂടെ നിങ്ങൾക്ക് എല്ലാ ശ്ലോകങ്ങളും പഠിക്കേണ്ടതായിട്ടില്ല. ഇല്ല. എല്ലാ ശ്ലോകങ്ങളും പഠിക്കേണ്ടതായിട്ടില്ല എങ്കിലും ഇത്തരത്തിലുള്ള വേർഡുകൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കി വെക്കണം. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്ലോകങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഏത് ശ്ലോകമാണ് പഠിക്കേണ്ടത്, അതിന്റെ ഭാവാർത്ഥം, അതിന്റെ അർത്ഥം, ഇതെല്ലാം നിങ്ങൾ ആ സമയത്ത് പഠിക്കണം. അപ്പൊ അത് അമ്പലത്തിൽ നിന്ന് അവർ തരും ഏതാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇത് ഈ ഗ്രന്ഥത്തിലെ ഒരു ശ്ലോകമാണ്. ക്ലേശാഗ്നി സുഭദ മോക്ഷ ലഘുത സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണീയസ. അപ്പോ ഇതില് ക്ലേശാഗ്നി സുഭദ ഇങ്ങനെയുള്ള വാക്കുകൾ പിന്നെയും വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് വേർഡ് ഒന്ന് നിങ്ങൾക്ക് ഫെമിലിയർ ആകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ക്ലേശാഗ്നി എല്ലാത്തരം ഭൗതിക ദുരിതങ്ങളിൽ നിന്നും ഉടനടി ആശ്വാസം നൽകുന്നു. എങ്ങനെ? ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുമ്പോൾ, അതായത് വനത്തിലെ കാട്ടുതീ എങ്ങനെ വ്യാപിക്കുന്നുവോ അതുപോലെ തന്നെ ആ പാപങ്ങളെ ഉടനടി കത്തി നശിപ്പിക്കുന്നു. എങ്ങനെ? ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം ഒരുവൻ ചെയ്യുമ്പോൾ അവന്റെ പാപകർമ്മങ്ങളെ മുഴുവൻ അത് കത്തി നശിപ്പിക്കുന്നു. സുഭദ അത് കൃഷ്ണാവബോധം ചെയ്യുന്നത്, അതായത് ഭക്തി സേവനം ചെയ്യുന്നത് എല്ലാ ശുഭങ്ങളുടെയും സമാരംഭമാണ്, ആരംഭമാണ് എല്ലാം. മോക്ഷ ലഘുത കൃഷ്ണ മുക്തി എന്ന സങ്കല്പത്തെ പോലും പരിഹസിക്കുന്നു. അപ്പൊ ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. മോക്ഷ ലഘുത കൃഷ്ണ മുക്തി എന്ന സങ്കല്പം ഒരു ഭക്തനില്ല, മറിച്ച് എന്താണുള്ളത്? എന്താണുള്ളത്? കേൾക്കുന്നില്ല, എന്നാലും ഞാൻ പറയാം. അപ്പൊ ഒരു ഭക്തൻ മാത്രമേ പ്രസന്റിൽ ജീവിക്കുന്നുള്ളൂ. ഈ ഒരു പ്രസന്റില് ഒരു ഭക്തന് മാത്രമേ ജീവിക്കുവാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ ഒരിക്കലും നമ്മളുടെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടോ നമ്മളുടെ പാസ്റ്റിനെ കുറിച്ചിട്ടോ ഒന്നും വറി ചെയ്യുന്നില്ല, മറിച്ച് നമ്മളുടെ മുന്നിലുള്ള ആ മിനിറ്റുകൾ, ആ സെക്കൻഡുകൾ നമ്മൾ എങ്ങനെ ആ ഭക്തിയുടെ സേവനം, ആ ഭഗവത് സേവനം, ആ മിനിറ്റുകൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഭക്തിഗീത സേവനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ മരണശേഷം നമ്മൾ എവിടേക്ക് എത്തുന്നു, എവിടെ പോകുന്നു എന്നുള്ള വറി അതൊന്നും ഒരു ഭക്തന് ഇല്ല. അതാണ് മുക്തി എന്ന, മോക്ഷം എന്ന സങ്കല്പത്തെ പോലും പരിഹസിക്കുന്നു. അതായത് ഒരു വേള ആ ഭക്തൻ ഡൗൺ ആയിട്ടുള്ള ഒരു തലത്തിൽ ആണ് പിന്നീട് ജനിക്കുന്നു എങ്കിൽ പോലും, അങ്ങനെ ഉണ്ടാകില്ല എങ്കിൽ പോലും
അതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യുന്നില്ല, കാര്യമാക്കുന്നില്ല. ആ സമയം നമ്മളുടെ മുന്നിൽ കിട്ടിയിരിക്കുന്ന സമയം ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭക്തൻ എപ്പോഴും ശ്രമിക്കുന്നത്. സുദുർലഭ, അപൂർവമായിട്ട് മാത്രമാണ് ഈ ഭക്തിയുടെ സേവനം നേടാൻ കഴിയുള്ളൂ. എന്തുകൊണ്ടാണ്? ഈ ഭക്തിയുടെ സേവനം എന്ന് എന്ന് പറയുന്നത് വളരെ സുദുർലഭമാണ്. എന്താണ്? അപൂർവതയാണത്. എന്തുകൊണ്ടാണത്? വളരെ ജന്മങ്ങൾ ഭക്തി സേവനം ചെയ്ത് ഭഗവാന്റെ കാരുണ്യം കിട്ടുമ്പോഴും മാത്രമേ അതെ ശരിയായ ഭക്തി സേവനം ചെയ്യാൻ കഴിയൂ. അതെ, ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അത് പെട്ടെന്നൊന്നും കിട്ടില്ല. ആ ഭഗവാന്റെ അടുത്തുനിന്ന് മോക്ഷം പോലും ചിലപ്പോൾ ലഭിച്ചേക്കാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഭൗതിക ഉത്കർഷങ്ങളും ചിലപ്പോൾ ലഭിച്ചേക്കാം ഓരോരുത്തർക്ക്. എങ്കിൽ പോലും ഈ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് സുദുർലഭമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഭഗവാന് ഈ ഭക്തിയുടെ സേവനം കൊണ്ടാണ് ഭക്തനിൽ ആകർഷിതനായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. മനസ്സിലായില്ലേ? ബാക്കി സർവ്വതും ഭഗവാനാൽ ആകർഷിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഭഗവാൻ നേരിട്ട് ഭക്തന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് വളരെ ദുർലഭമായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള മഹത്തായിട്ടുള്ള ഭക്തന്മാരുടെ ചര്യകളും ചരിതങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയില്ലേ? പറയൂ. അറിയില്ലയോ? ഇതിപ്പോ ഇനിയിപ്പോ വിശദീകരിക്കാനൊന്നും നിൽക്കാൻ ടൈമില്ല. അപ്പൊ നിങ്ങളത് ഇത് ചേർത്ത് നിങ്ങൾക്ക് നോക്കാം. ഈ പല ഭക്തന്മാരുടെ ഇപ്പൊ ഈ കേരളത്തിലും തന്നെ എത്രയോ ഭക്തന്മാര് ഈ അടുത്ത കാലത്ത് തന്നെ ജനിച്ചു മരിച്ചു പോയിരിക്കുന്നു. അതുപോലെ തന്നെ ഷഡ്ഗോസ്വാമി, ഇവരൊക്കെ ഇതിന് ഉദാഹരണമാണ്. അപ്പൊ അവരുടെ ജീവിത രീതി നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. സാന്ദ്രാനന്ദ വിശേഷാത്മ യാന്ത്രികമായി ഒരാളെ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്തിലേക്ക് എത്തിക്കുന്നു. ശ്രീകൃഷ്ണ ആകർഷണി ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കുവാനുള്ള ഏകമായിട്ടുള്ള മാർഗം. സാധന ഭക്തി ക്ലേശാഗ്നി സുഭൃത. ലഘുത കൃഷ്ണ സുധർമ്മ, ഇതെല്ലാം ഭാവഭക്തി ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകളാണ്. ക്ലേശാഗ്നി, സുഭത, ലഘുത കൃഷ്ണ, സുദുർലഭ. അപ്പൊ ഇതെല്ലാം നമ്മൾ വളരെ വ്യക്തമായിട്ട് ഇപ്പൊ പറഞ്ഞു എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ 6 ലക്ഷം പ്രേമഭക്തിയുടെ 6 സവിശേഷതകൾ: ക്ലേശാഗ്നി, സുഭത, മോക്ഷ, ലഘുത കൃഷ്ണ, സുഭത, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണി. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള വിശദീകരണമാണ് ഇപ്പോ ഞാൻ പറഞ്ഞത്. ശ്രീകൃഷ്ണാകർഷണി എല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, മനസ്സിലാകും. അല്ലെങ്കിൽ ബുക്ക് നോക്കുക. ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ലൈഡ്. ക്ലേശ ഭൗതികമായിട്ടുള്ള കഷ്ടപ്പാടുകൾ. അഗ്നി നശിപ്പിക്കുക. ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം എല്ലാ ഭൗതിക ദുരിതങ്ങളിൽ നിന്നും ഉടനടി ആശ്വാസം നൽകുന്നു. അതാണ് ക്ലേശാഗ്നി. നോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ നോട്ട് ചെയ്തോളൂ. ഞാനിപ്പോ ഇത് ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. കഷ്ടപ്പാടിന്റെ കാരണങ്ങൾ. ക്ലേശസ്തു പാപ തദ്ബീജം അവിദ്യാചേതി തേതൃത. ഭക്തിരസാമൃത സിന്ധുവിലെ ഉള്ള ഒരു ശ്ലോകമാണ്. ക്ലേശസ്തു പാപ തദ്ബീജം അവിദ്യാചേതി തേതൃത. കഷ്ടപ്പാടിന് 3 കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? പാപം, ബീജ, അവിദ്യ. നോട്ട് ചെയ്തോളൂ. കഷ്ടപ്പാടിന്റെ 3 കാരണം പാപം, ബീജ, അവിദ്യ. പാപം എന്ന് പറഞ്ഞാല് പാപപരമായിട്ടുള്ള പ്രതികരണങ്ങൾ. അപ്പൊ നമ്മൾ പലതരത്തിലുള്ള പാപ പ്രതികരണങ്ങൾ ചെയ്തത് കൊണ്ടാണ് നമുക്ക്
കഷ്ടപ്പാടുകൾ വരുന്നത്. രണ്ടാമത് ഭൗതിക മോഹങ്ങൾ. നമ്മൾ ചെയ്യുന്ന നമുക്ക് പല വിധത്തിലുള്ള ഭോഗത്തിനും മോഹത്തിനും കുടുങ്ങിയിട്ട് അതിനനുസരിച്ച് പ്രവൃത്തി ചെയ്യുമ്പോൾ അതാണ് ബീജ. ഭൗതിക മോഹങ്ങൾ കൂടി നമുക്ക് കഷ്ടപ്പാടുകൾ വരുന്നുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള ഭോഗത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് പിന്നാലെ പോയില്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നും ഉണ്ടാകാവുന്ന കഷ്ടപ്പാടുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലേ? പറയൂ, പറ്റുമോ ഇല്ലയോ? പറ്റും. പറ്റും. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഭോഗത്തിനും മോഹത്തിനും കൂടെ പോകുമ്പോഴാണ് നമുക്ക് പിന്നെയും കഷ്ടപ്പാട് വരുന്നത്. അവിദ്യ, അജ്ഞത, അതായത് ശരിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ അഭാവം നിമിത്തം. അതായത് എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളുന്നില്ല ശരിയായിട്ടുള്ള ജ്ഞാനം. അപ്പോ ചിലവർക്ക് മാത്രം കിട്ടുന്നു ഈ ജ്ഞാനം. അല്ലാത്ത ആളുകൾക്ക് ഭഗവാൻ അജ്ഞാനം തന്നെ കൊടുക്കുന്നു. അത് അവർക്ക് വരുന്നത് കൊണ്ട് ശരിയായിട്ടുള്ള ജ്ഞാനത്തിലേക്ക് എത്തിപ്പെടാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അറിയാതെ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അത്തരത്തിലുള്ള ആളുകളും തെറ്റ് ചെയ്തുകൊണ്ട് മിസ്റ്റേക്ക് ചെയ്ത് തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ മൂന്നാണ് കഷ്ടപ്പാടിന് കാരണം: പാപം, ബീജ, അവിദ്യ. പാപപ്രതികരണങ്ങളുടെ തരം: അപരാധം, അതായത് അപക്വമായിട്ടുള്ളത്, പാകമാകാത്ത അത് പാപപ്രതികരണങ്ങൾ. നമ്മൾ അതായത് നമ്മൾക്ക് അത് എന്താ പലതരം പാപങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമ്മളിൽ അത് ഉണ്ട്. അത് പക്ഷെ അപക്വമായിട്ടുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു സമയത്ത് അതിന്റെ ആ പ്രതികരണം നമ്മളിൽ വന്ന് ഭവിക്കും. പ്രാരാബ്ദം, പക്വമായത്, അതായത് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളൊക്കെ അതിനെയാണ് പറയുന്നത് പ്രാരാബ്ധ എന്ന്. മുമ്പ് ഇനി ഫ്യൂച്ചറിൽ അനുഭവിക്കാൻ പോകുന്ന പ്രാരാബ്ധത്തിന് ഹേതുവായിട്ടുള്ളതാണ് ഏത് മുമ്പത്തെ പ്രാരാബ്ധ കർമ്മം, അതായത് അപക്വമായത്, പാകമാകാത്തത്. പാപപ്രവർത്തികൾ രണ്ടു തരത്തിലുണ്ട്: പാകമായതും പാകമാകാത്തവയും. ഇപ്പോൾ നാം അനുഭവിക്കുന്ന പാപപ്രവർത്തികളെ പാകമായവ എന്ന് വിളിക്കുന്നു. നാം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അനേകം പാപപ്രവർത്തികൾ പാകമാകാത്തവയുമായി കണക്കാക്കപ്പെടും. അതായത് നമുക്കറിയില്ല ഇനിയിപ്പോ എന്തെങ്കിലും പ്രാരാബ്ദം നമുക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ അത് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇപ്പൊ അത് അപക്വമാണ്, പിന്നീട് ഫ്യൂച്ചറിൽ അത് പക്വമായിട്ട് തീരും. അതാണ് ആയതും പാകമാകാത്തവയും. പാപം നാമധേയ ശ്രവണാന് കീർത്തനാദി പ്രഹവണ യത് സ്മരണാദി അപി ക്വചിത് സ്വതോപി സദ്യഃ സവനായ കൽപ്പതേ കുത പുനസ്തേ ഭഗവാൻ തു ദർശനാത്. ഇതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അതായത് നായയെ ഭക്ഷിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് പോലും ഒരിക്കൽ പരമോന്നത ഭഗവാന്റെ ആ വിശുദ്ധമായിട്ടുള്ള നാമം ഉച്ചരിക്കുകയോ അവിടത്തെ കുറിച്ച് ജപിക്കുകയോ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുകയോ പ്രണാമം അർപ്പിക്കുകയോ ഭഗവാനെ ഓർക്കുകയോ ചെയ്താൽ ഉടനടി വേദയാഗങ്ങൾ എല്ലാം നടത്തുവാനുള്ള അർഹതയായി. അപ്പൊ അത്രയും ഉന്നതവും ശ്രേഷ്ഠവുമാണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ സ്മരണയും ഭഗവാന്റെ ആ ഉന്നതമായിട്ടുള്ള ആ വിശുദ്ധമായിട്ടുള്ള നാമം ജപിക്കുകയും എന്ന് പറയുന്നത് വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ചര്യയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഇത് ദേവഹൂതി കപിലദേവനോട് ശ്രീമദ് ഭാഗവതത്തിലാണ് ഇതുള്ളത്. മൂന്നാമത്തെ കാണ്ഡത്തില് 33-ാമത്തെ 33-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകം അങ്ങനെയാണ് വരുന്നത്, 3-ാമത്തെ കാണ്ഡത്തില്. അപ്പൊ ഇത് ഇങ്ങനെ പറയുന്നുണ്ട്:
അപ്പൊ ഭഗവാൻ നാമം എന്ന് പറയുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. കൃഷ്ണബോധത്തിലും ഭക്തി സേവനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ഭൗതിക പ്രവർത്തനങ്ങളുടെ എല്ലാ മലിനീകരണങ്ങളിൽ നിന്നും മോചിതനായിരിക്കുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ഭക്തി സേവനത്തിന് പ്രവർത്തികളോടുള്ള എല്ലാ തരം പ്രതികരണങ്ങളെയും യഥാർത്ഥത്തിൽ നിഷ്ഫലമാക്കുവാനുള്ള കഴിവുണ്ട്. അത് ശരിയാവണം, ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ എല്ലാ തരത്തിലുള്ള പാപപ്രവർത്തികളും പ്രതികരണങ്ങളിൽ ഒക്കെ നിഷ്ഫലമാക്കുവാനുള്ള ശക്തി അതിന് കിട്ടുള്ളൂ. മറിച്ച് ചിലര് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇത്രയധികം പ്രാർത്ഥിക്കുന്നുണ്ട്, ഇത്രയധികം കൃഷ്ണാബോധത്തിൽ ഇരിക്കുന്നുണ്ട്, എന്താ ഭഗവാൻ നാമം ജപിക്കുന്നുണ്ട്, സത്സംഗം ചെയ്യുന്നുണ്ട്, എന്നിട്ട് എനിക്ക് പ്രാരാബ്ധം വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരമാണ്, ശരിയായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉടനടി അതിന് പ്രതികരണങ്ങളിൽ നിന്ന് അത് നിഷ്ഫലമാക്കുവാനുള്ള ശക്തിയുണ്ട്. അതായത് സുഖവും ദുഃഖങ്ങളും വന്നുകൊണ്ടേ ഇരിക്കും, പക്ഷെ അത് മനസ്സിനെ ബാധിക്കുന്നില്ല. ആ രീതിയിലാണ് എന്ത് ഭക്തിയുത സേവനം ചെയ്യാനുമ്പോൾ ഒരുവിന് കിട്ടുന്ന എന്താ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് അത് വന്നുകൊണ്ടേയിരിക്കും, ജീവിതത്തിൽ സുഖവും ദുഃഖവും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു ശുദ്ധ ഭക്തൻ എന്ത് ചെയ്യുന്നു? അതിനെ വകവയ്ക്കുന്നില്ല. ആ വകവയ്ക്കാതിരിക്കുവാനുള്ള ആ മാനസികമായിട്ടുള്ള ആ സ്ഥിതി, ദാർഢ്യം ആ വ്യക്തിക്ക് വന്നു കഴിഞ്ഞു. ഏതിലൂടെ? കൃഷ്ണാബോധത്തിലൂടെ. അപരാബ്ധ ഫലം പാപം കൂടം ബീജം ഫലോന്മുഖം ക്രമേണേ വ പ്രളീയത്തെ വിഷ്ണുഭക്തിരതാത്മനം. പത്മപുരാണത്തില് പറയുന്നത്. പാപപ്രവർത്തികൾ കാരണം 4 തരം ഫലങ്ങളുണ്ടെന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. പരമാത്മാവായിട്ടുള്ള മഹാവിഷ്ണു കീഴടങ്ങുകയും പൂർണ്ണ കൃഷ്ണബോധത്തോടെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവർക്ക് ഈ 4 ഫലങ്ങളും ഉടനടി ഇല്ലാതാകുന്നു. അപ്പൊ ശരിയായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുകയാണെങ്കിൽ ക്ലേശാഗ്നിസുഭത, അതായത് എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും തൽക്ഷണം വെന്ത് വെണ്ണീറാകുന്നു. ദുഷ്ടപ്രവൃത്തികൾ അവയുടെ വ്യത്യസ്ത ഘട്ടങ്ങൾ. പാപം എന്താണ്? അപ്രാരാബ്ധം, അതായത് നമ്മൾ ഇപ്പോഴത്തെ ദുഃഖത്തിന് വരാൻ പോകുന്ന ദുഃഖത്തിന് ഹേതുവായിട്ടുള്ളത്. അത് നമ്മളിൽ ഉണ്ട്, സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് ഇനി വരാൻ പോകുന്ന പ്രാരാബ്ധം, അത് അതായത് പക്വമായിട്ടുള്ളതും അപക്വമായിട്ടുള്ളതും. കൂടം പ്രവണത, ബീജം, പ്രാരാബ്ധം, ഇത്തരത്തിലുള്ള വേർഡുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതാണ് പറയുന്നത്, ആ സമയത്ത് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് എടുത്തു നോക്കുമ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് ഓർക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ വേർഡുകൾ വരുമ്പോൾ അപ്പ നോട്ട് ചെയ്ത് വെക്കുക, എന്താ അതിന്റെ അർത്ഥം. പിന്നീട് വരുമ്പോൾ എന്താന്ന് മനസ്സിലാവില്ല, പിന്നീട് രണ്ടാമതും ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരാം. ദുഷ്പ്രവൃത്തികളുടെ വിവിധ ഘട്ടങ്ങളിൽ തിന്മകൾ ഇവിടെ വിശകലനം ചെയ്യുന്നു. ജീവിതത്തിൽ ഇന്നത്തെ ഘട്ടങ്ങളിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഫലോന്മുഖ ദുർഗുണം. വ്യത്യസ്ത തരം നമ്മുടെ ആഗ്രഹങ്ങളാൽ ബീജം, ദുരാചാര തൈകൾ നടന്ന പ്രക്രിയയിലാണ്. ബീജത്തിന്റെ ഘട്ടത്തിന് മുമ്പാണ് കൂടം, അതായത് മുളയ്ക്കുന്ന ഘട്ടം. ഇപ്പൊ പ്രാരാബ്ധം പക്വമായത്, അപക്വമായത്, അത് കൂടം, അതായത് മുളയ്ക്കുന്നതിന് മുമ്പുള്ള ഘട്ടം. അങ്ങനെ പലതരത്തിലുള്ള ക്യൂ സിസ്റ്റത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് നമ്മുടെ അടുത്ത്. ഒരു ക്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ഞാൻ ഉദാഹരണം പറഞ്ഞാണ്. ഒരു ക്യൂ ആണെങ്കിൽ ആ ക്യൂവിൽ ഒരു 15 പേരുണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റത്ത് നിൽക്കുന്ന ആൾക്കാണ് എന്താ ലഭിക്കാനുള്ളതെന്ന് വെച്ചാൽ അത് ലഭിക്കുക. അത് കഴിഞ്ഞ് പിന്നെ അപ്പൊ അതേപോലെ തന്നെ ഒരു ക്യൂ സിസ്റ്റം പോലെയാണ് വരുന്നത് പ്രാരാബ്ധ കർമ്മങ്ങൾ. അപ്രാരാബ്ധം
എല്ലാത്തിന്റെയും ഉറവിടം. ദുഷിച്ച ജീവിതത്തിന്റെ ഈ സംഭരണശാലകളിൽ നിന്നാണ് മറ്റെല്ലാ ഘട്ടങ്ങളും വികസിക്കുന്നത്. ഭക്തി സേവനം സ്വീകരിച്ചതിലൂടെ ദുഷിച്ച ജീവിതത്തിലേക്ക് ഈ ഘട്ടങ്ങളെല്ലാം ഒറ്റ അടിക്ക് ഇല്ലാകുന്നു. അപ്പൊ എല്ലാ തരത്തിലുള്ള ആ ക്ലേശാഗ്നി സുഭത എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള പക്വവും അപക്വമായിട്ടുള്ള പ്രാരാബ്ദങ്ങളും പാപകർമ്മങ്ങളും ബീജങ്ങളും എല്ലാം തന്നെ നശിച്ചു പോകുന്നു ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം കൊണ്ട്. അജ്ഞത, അതായത് കാടിന്റെ മണ്ണിൽ ധാരാളം പാമ്പുകളുണ്ട്. ഒരു തീ ഉണ്ടാകുമ്പോൾ അത് ഉണങ്ങിയ ഇലകൾ കത്തിക്കുന്നു. പാമ്പുകൾ ഈ അഗ്നിയിൽ വെന്തു ചാകുന്നു. അതുപോലെ കൃഷ്ണാബോധത്തിന്റെ ജ്വലിക്കുന്ന തീ വളരെ ശക്തമാണ്. അജ്ഞതയുടെ പാമ്പുകൾ ഉടനടി കൊല്ലപ്പെടുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ജനിക്കുമ്പോൾ ഒരു കുട്ടി അജ്ഞനാണ്. ഏതൊരു മനുഷ്യനും അജ്ഞനാണ്. പിന്നെയാണ് എവിടുന്നാണ് ശരിയായിട്ടുള്ള ജ്ഞാനം വരുന്നത്? ശരിയായിട്ടുള്ള ജ്ഞാനം ഗുരുവിൽ നിന്ന്. ശാസ്ത്രവും ഗുരുവിൽ നിന്നുമാണ് ശരിയായിട്ടുള്ള ആ ജ്ഞാനം ഓരോരുത്തർക്കും ലഭിക്കുന്നത്. ഓരോ മനുഷ്യരും ജനിച്ച പാടെ ഒരിക്കലും ജ്ഞാനത്തോടു കൂടിയല്ല ജനിക്കുന്നത്. അജ്ഞാനം മൂലമാണ് ജനിക്കുന്നത്. അജ്ഞാനത്തോടു കൂടിയാണ് വരുന്നത്. പിന്നീട് ജ്ഞാനം ലഭിക്കുന്നതാണ്. പക്ഷേ ചിലവർക്ക് ആ ജനിച്ച പാടെയുള്ള അജ്ഞാനത്തോടു കൂടി തന്നെ നിർഭാഗ്യവശാൽ മരിക്കേണ്ടതായിട്ട് വരുന്നു. അതാണ് ഏറ്റവും വലിയ നിർഭാഗ്യം. അപ്പൊ ശരിയായിട്ടുള്ള ജ്ഞാനം കിട്ടി അതേ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ, ആ രീതിയിലുള്ള ഭക്തി സേവനം ചെയ്ത് ജീവിക്കുമ്പോൾ എന്താ ക്ലേശാഗ്നി, അതായത് കാട്ടുതീ എങ്ങനെയാണ് സർപ്പങ്ങളെയൊക്കെ വെന്തുരുക്കുന്നത്, അതുപോലെ നമ്മുടെ പാപകർമ്മങ്ങളെ ഉടനടി അത് നശിപ്പിക്കുന്നു. ഇപ്പൊ നമ്മള് കഷ്ടപ്പാടിന്റെ 3 കാരണങ്ങൾ പറഞ്ഞു. അതെല്ലാം അപ്പോൾ ഒരാൾക്ക് ഏതെങ്കിലും രോഗം പിടിപെടുമ്പോൾ രോഗത്തിന്റെ കാരണം കണ്ടെത്താൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അവിടെ പാപപ്രവർത്തനത്തിന്റെ വ്യക്തികളുടെ എല്ലാ ഫലങ്ങളാണ് തടയപ്പെടുന്നതിനുള്ള പ്രായോഗിക കുത്തിവയ്പ് കൃഷ്ണാബോധത്തിൽ ഏർപ്പെടുക എന്ന് മാത്രമാണ്. അതായത് ചിലവർക്ക് കാണാം, ഓരോ വീട്ടില് ഒരേ രീതിയിലുള്ള ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ചില ആൾക്കാർക്ക് വളരെ വലിയ രോഗങ്ങളൊക്കെ വന്നുവിടാം ആ കുടുംബത്തിലെ ഏതെങ്കിലും അംഗങ്ങൾക്ക്. പക്ഷെ അതനുസരിച്ച് മറ്റുള്ളവർക്ക് അത് ഉണ്ടാവണമെന്നില്ല. അത് ഒരേ ജീവിത സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക്, ഇപ്പൊ ഒരു ഫാമിലി ഉണ്ടെന്ന് വെച്ചാൽ 5 മെമ്പേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ അതില് ഒരാൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് വെക്കുക, അപ്പൊ ബാക്കിയുള്ളവർക്ക് ഇല്ല. അപ്പൊ ഇയാൾക്ക് മാത്രം എങ്ങനെ വന്നു? അത് ഒരേ രീതിയിലുള്ള ഭക്ഷണം, ഒരേ രീതി, ഒരേ ചര്യകൾ എല്ലാം എങ്ങനെ വന്നു? അപ്പൊ അതാണ് അത്. ഓരോരുത്തരുടെയും പാപകർമ്മങ്ങൾ വ്യത്യസ്തമാണ്. അപ്പൊ അത് തന്നെ. അപ്പൊ ശരിയായിട്ടുള്ള നമ്മൾക്ക് ഇപ്പൊ ചെയ്യാൻ സാധിക്കുന്നത് ശരിയായിട്ടുള്ള കൃഷ്ണാബോധത്തിൽ, ശുദ്ധമായിട്ടുള്ള കൃഷ്ണാബോധത്തിൽ, ആ ഭക്തിയിൽ ഏർപ്പെടുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പൊ നമുക്ക് അത് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മളത് ചെയ്യുക, മുന്നോട്ട് പോവുക. ഈ പാപകരമായിട്ടുള്ള ആഗ്രഹ വിത്ത് നീക്കം ചെയ്യാൻ കൃഷ്ണാബോധം നേടുന്നതിലൂടെ മാത്രമേ കഴിയൂ. ഈ ശ്രീ ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്തതുപോലെ മഹാമന്ത്രം അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുന്നതിലൂടെ ഇത് വളരെ എളുപ്പത്തിൽ നേടാൻ കഴിയും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഒരാൾ ഭക്തി സേവനത്തിന്റെ പാത സ്വീകരിക്കുന്നില്ലെങ്കിൽ പാപപ്രവർത്തനങ്ങളുടെ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും 100% ശുദ്ധനാകാൻ കഴിയില്ല. അപ്പോ ഭക്തിയുടെ പാതയാണ് ഈ കാലത്തിന് ചേരുക. അത് എല്ലാവരും സ്വീകരിക്കണം. ഈ യുഗത്തിന്റെ ധർമ്മം ഏതാണ്? ഈ കലിയുഗത്തിന്റെ ധർമ്മം നാമജപം, അതെ, ഈ യുഗത്തിന്റെ ധർമ്മം തന്നെ എന്താണ്? ഈ നാമജപാണ്.
അപ്പോ അത് തന്നെയാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം എടുത്തിട്ട് പിന്നെയും പിന്നെയും ആ നാമത്തിന്റെ മഹാത്മ്യം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പൊ അത് ചെയ്യാതെ ഇരിക്കുമ്പോൾ അത്ര വലിയ വളരെ പണ്ഡിതനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ കൂടി 100% ഈ പാപ പ്രതികരണങ്ങളിൽ നിന്ന് ശുദ്ധനാകുവാൻ കഴിയുകയില്ല. സമയായോ? ആയല്ലേ? ഹരേ കൃഷ്ണ സമയമായി പ്രഭുജി. പഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. നിത്തായ് ഗൗര ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇതിലെന്തെങ്കിലും മനസ്സിലാവാ